നമസ്കാരം, എൻ്റെ പേര് ജയരാജ്. അപ്പം നമ്മൾ ഇന്ന് ടിയാഗോ ഇവിയുടെ മൂന്ന് വേരിയൻറ്റും ലോങ് റേഞ്ചിൻ്റെ മൂന്ന് വേരിയൻറ്റും അതിൻ്റെ സ്റ്റാർട്ടിങ് മോഡൽ മുതൽ അതിൻ്റെ ഫുൾ ഓപ്ഷൻ വരെ അതിൻ്റെ ഓഫേഴ്സ് എന്താണെന്നുള്ള അതിൻ്റെ കറക്റ്റ് ചേഞ്ചസ് അടുത്ത ഓരോ മോഡലിൻ്റെ കറക്റ്റ് ചേഞ്ചസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം നമ്മുടെ PDL ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടിയാഗോ ഇവിയുടെ സ്റ്റാർട്ടിങ് വേരിയൻ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ്. ഇത് നോർമൽ എന്താ പറയുന്നത് ഹാലജൻ ഹെഡ്ലാമ്പാണ് വരുന്നത്. ഇതിനകത്ത് പ്രൊജക്ടർ ഹെഡ്ലാമ്പും കാര്യങ്ങളൊന്നും അല്ല. അതേപോലെ തന്നെ ഇതിനകത്ത് ഫോഗ് ലാമ്പും കാര്യങ്ങളും വരത്തില്ല. അതുപോലെ തന്നെ ഇവിടെയാണ് DRL വരുന്നത്. അപ്പോൾ ഇവിടെ DRL കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫേസ് ഇരിക്കുന്നത്. ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബ്ലാക്ക് ഫിനിഷാണ് ഇതിൻ്റെ മിറേഴ്സ് വരുന്നത്. ഈ മിറേഴ്സ് ഫോൾഡ് ചെയ്യത്തില്ല. നമുക്ക് ഇലക്ട്രിക്കലി ഇതിൻ്റെ ഇൻറ്റേർണൽ ഈ ഗ്ലാസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷേ ഈ മിറർ ഫോൾഡ് ചെയ്യത്തില്ല. ഇതേപോലെ ടിയാഗോ ഇവിടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്, അപ്പം ഈ ഡോർ ഹാൻഡിൽ എന്ന് പറയുന്നത് അതൊരു പ്ലാസ്റ്റിക് ആണ്, അത് ക്രോമൊന്നുമല്ല. അപ്പം ഇതാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. ഇതൊരു നോർമൽ മെക്കാനിക്കൽ കീയും അതുപോലെ തന്നെ ഒരു റിമോട്ട് കീ ആണ്. അപ്പം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിങ്ങനെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കണം. ഫോൾഡ് ചെയ്ത് പിടിക്കുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഓണായി വരും. ഓക്കെ, അപ്പം ഈ എൻ്റെതാണ് വലിയ ഇത് കാണിച്ചു കഴിഞ്ഞാൽ അതാണ് സ്റ്റാർട്ട് എന്നാണ് അതിനർത്ഥം, ആ ഗ്രീൻ കാണിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, ഇത് ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സ്പീഡും കാര്യങ്ങളെല്ലാം അറിയുന്നതിൻ്റെ അതെല്ലാം സെയിമാണ്. ടോപ്പിൻ്റെ പോലെ ബേസ് മോഡൽ വരെ സെയിമാണ്. അതുപോലെ തന്നെ ഈ സ്റ്റിയറിംഗ് വീൽ ഉണ്ടോ, ഈ സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത് എന്നാ ഇത് ലെതർ റാപ്ഡ് അല്ല. ഇത് പക്ഷേ നല്ല ഗ്രിപ്പിയാണ്, നല്ല ഗ്രിപ്പുണ്ട് ഇതിന്. അതേപോലെ തന്നെ ഇവിടെ ഒരു സൗണ്ട് ഇൻക്രീസും ഡിക്രീസും നെക്സ്റ്റും പ്രീവിയസും കോൾ ആൻസറും കോൾ ബട്ടനും മ്യൂട്ടും അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. ഇവിടെ ബ്ലാങ്ക് ആണ്, ഇത് ഹോണാണ്. ഇവിടെ ഒരു നല്ല പിടിക്കാൻ പറ്റുന്നൊരു ഒരു സംഭവമുണ്ട്, പക്ഷേ നല്ല ഗ്രിപ്പിയാണ്. ഓക്കെ, നമുക്ക് ഇങ്ങനെയാണേലും നോക്കി പിടിക്കാം, ഇങ്ങനെയാണേലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ മ്യൂസിക് സിസ്റ്റം എന്ന് പറയുന്നത് ഇതിനകത്ത് ട്യൂട്ടേഴ്സ് ഇല്ല, സ്പീക്കേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഡമ്മിയാണ്, നമുക്കിനകത്ത് വേറെ ഇതുണ്ട്. ഇവിടെ എല്ലാം നമുക്ക് ട്യൂട്ടേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഡമ്മിയാണ്, അതിനകത്തൊന്നും സംഭവമൊന്നുമില്ല. അപ്പം ഇതെന്ന് പറയുന്നത് നമുക്ക് 4 സ്പീക്കേഴ്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. അതുപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ റീജൻ്റെ ഇൻക്രീസ് ഡിക്രീസ്, നമ്മുടെ ഗണ്ണ് ഇജക്ടർ ബട്ടൺ, ഓട്ടോ ക്ലൈമറ്റ് AC ഉണ്ട് ഈ വണ്ടിക്ക്. ഓട്ടോ ക്ലൈമറ്റ് AC ഉള്ള വണ്ടിയാണ്. പിന്നെ ഈ ഭാഗമെല്ലാം സെയിമാണ്, ഈ ഭാഗത്തൊന്നും വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ഒരു 1 ലിറ്റർ ബോട്ടിൽ വയ്ക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു 1/2 ലിറ്റർ ബോട്ടിൽ വയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഒരു 12 വോൾട്ടിൻ്റെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ USB സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം സെയിമാണ്, വേറെ ഡിഫറൻസും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ ഇത് ഒരു ഫാബ്രിക് സീറ്റ്സ് ആണ്. ഇത് ടോപ്പിലും മിഡിൽ ഓപ്ഷനിലെല്ലാം സെയിമാണ് ഫാബ്രിക് സീറ്റ്. അത്യാവശ്യം കംഫർട്ടുള്ള ഒരു ഫാബ്രിക് സീറ്റ്സ് ആണ്. അപ്പം അതുപോലെ തന്നെ ഇവിടെ ബാക്കിലെല്ലാം അത്യാവശ്യം സ്പേസ് ഉണ്ട്, ലെഗ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഹെഡ് സ്പേസും ഉണ്ട് അത്യാവശ്യം. പിന്നെ ഇവിടെ നമ്മുടെ പവർ വിൻഡോയിലും ചെറിയൊരു സ്പേസും, ഒരു 1 ലിറ്റർ വെള്ളം വയ്ക്കാൻ പറ്റുന്ന സ്പേസും മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് 1 ലിറ്റർ വെള്ളം വയ്ക്കാൻ പറ്റുന്ന സ്പേസ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെ മൈക്ക്, ഞാൻ ഭയങ്കര സ്പീഡായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, കാരണം ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്ത് എനിക്ക് പരിചയമില്ല. ഞാൻ ചെയ്തത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിൽറ്റ് മാത്രമേ ഉള്ളൂ, നമുക്ക് പൊക്കാനും താക്കാനും പറ്റും ആ സ്റ്റിയറിംഗ്. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ബേസ് മോഡൽ വണ്ടി ഓൾമോസ്റ്റ് കവറപ്പ് ചെയ്തെന്നാണ് തോന്നുന്നത്. അപ്പം നമ്മളിത് തിരിച്ചുകൊണ്ടിടാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമുക്കിത് ഇനിയും ഇത് കണ്ടോ, ഇതിൻ്റെ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, കാരണം ബാക്കിൽ ക്യാമറ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അഡീഷണൽ പിടിപ്പിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ആ സെൻസറിൻ്റെ ഇതാണ് ഇരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് റിവേഴ്സ് എടുക്കുകയാണ്, കണ്ടോ, റിവേഴ്സ് എടുക്കുകയാണ്. പൊറോട്ട് നോക്കട്ടെ, പൊറോട്ട് നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ പണിയാവും, കാരണം എങ്ങാനും തട്ടിക്കഴിഞ്ഞാൽ പണിയാവുമല്ലോ. അത് ഈ വണ്ടിയാണ് നമ്മുടെ എന്ന് വെച്ചാൽ ഇപ്പം കണ്ട വണ്ടിയുടെ തൊട്ട് മണ്ടയ്ക്കുള്ള വണ്ടി, തൊട്ട് ടോപ്പിൻ്റെ വണ്ടി. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് അന്ന് കയറാം. അപ്പോൾ കണ്ടോ, ഡോറിൽ തന്നെ ഇവിടെ നമ്മുടെ പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് തുറക്കാം. ഓക്കെ, നമുക്കപ്പോൾ ഈ വണ്ടിയിൽ നമുക്ക് കയറി നമുക്കിൻ്റെ താക്കോല് നോക്കാം. ഇതിൻ്റെ താക്കോലും അതും സെയിം തന്നെയാണ്, വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ പ്രസ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി ഓണാവും. നമുക്ക് ചിലവിടെ ഒന്ന് മാറ്റിയിട്ട് നോക്കാം, ഇവിടെ ഇരുട്ടാണ്, നമുക്ക് വേറെതോട്ട് മാറ്റിയിടാം. അതെ, ഈ കാണുന്നതാണ് നമ്മുടെ തൊട്ട് മണ്ടയ്ക്കുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട വണ്ടി ടിയാഗോയുടെ XT എന്ന് പറഞ്ഞ വണ്ടിയായിരുന്നു, XT ലോങ് റേഞ്ച്. ഇത് ടിയാഗോയുടെ XZ+ ലോങ് റേഞ്ച് പറഞ്ഞ വണ്ടിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ടിയാഗോ EV XZ+ ലോങ് റേഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്കും പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരുന്നുണ്ട്, ഒരു ഹാലജൻ ബൾബ് വരുന്നുണ്ട്, ഡിമ്മിനും ബ്രൈറ്റിനും സെപ്പറേറ്റ് ലാമ്പ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ
ഇവിടെ ഒരു ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഡി ആർ എൽ ഡേ ടൈം റണ്ണിങ് ലാംപ് വരുന്നുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഫേസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടിക്ക് നമ്മുടെ എന്താ പറയുന്നത് റെയിൻ സെൻസിങ് വൈപ്പേഴ്സൊക്കെ ഉണ്ട്. അതിൻ്റെ സെൻസേഴ്സാണ്, ഇത് ഈ കാണുന്ന സെൻസറാണ്. അപ്പം ഇത് ഇതിൻ്റെ ഫ്രണ്ട് ലുക്ക് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അതുപോലെ തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷ് ഉണ്ട്. ആ മിറർ, ആ കാണുന്ന മിറർ നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും, ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനും പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. ബേസ് മോഡൽ വണ്ടിക്കത് ഇതില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ ഈ വീൽ കപ്പ്, ഇതിനൊരു ഒരു സ്മാർട്ട് വീൽ കവേഴ്സ് എന്നാണ് പറയുന്നത്. ഒരു എന്ന് പറഞ്ഞാൽ അലോയ് വീല് പോലെ തോന്നിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വീൽ കപ്പാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഡ്രമ്മിൻ്റെ ഷേപ്പ് ഒരു അലോയ് വീലിൻ്റെ ഷേപ്പ് പോലെ ഇരിക്കുന്നത്, അതിൻ്റെ അകത്തുള്ള അതിൻ്റെ നട്ട്സ് എല്ലാം ആ അലോയ് വീലിൻ്റെ ആ കവറിൻ്റെ പുറമെയാണ് അതിൻ്റെ നട്ട്സ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കുറച്ചുകൂടെ ഭംഗിയുണ്ട്. ടെക്നിക്കലായിട്ടല്ല പറയുന്നത്, ഞാൻ വളരെ ക്യാഷ്വലായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് കാര്യങ്ങൾ പറയുന്നത്. ടെക്നിക്കലായിട്ട് പറയുന്നത് എനിക്ക് അതിനുമാത്രം അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറോട് നമ്മൾ അഭിനയിച്ച് സംസാരിക്കത്തില്ലേ. ഇത് അഭിനയമല്ല, വളരെ എനിക്ക് തോന്നുന്ന രീതിക്ക് ഞാനങ്ങ് ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഞാനങ്ങ് സംസാരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ബാക്കിയും കൂടെ പറഞ്ഞുതരാം. അപ്പം ഇവിടുന്ന് ഇത് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരും, ബ്ലാക്ക് വരും. അതിപ്പോൾ ഏത് കളറാണെന്നുണ്ടെങ്കിലും ബ്ലാക്ക് ഇവിടെ വരത്തുള്ളൂ. അപ്പം ഇതിൻ്റെ സൈഡ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ സൈഡ്. ഈ വീൽസും ഈ വൈറ്റും ഈ വീലിനും കൂടെ നല്ല മാച്ചാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ വൈപ്പറും ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഡീഫോക്കേഴ്സും ഉണ്ട്, ഒരു ഹീറ്റിംഗ് കോയിൽസും ഉണ്ട്, വൈപ്പറും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാമറയും കൂടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഇവിടെ ലോക്ക് നമുക്ക് ഇടിക്ക് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാണ്. ഓക്കെ, ഇതിൻ്റെ സെൻസറും കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ല, സെൻസറും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത്. പിന്നെ ഹൈ മൗണ്ടഡ് ബ്രേക്ക് ലാംപ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈഡ് വശം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാം, ഇത് ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇതിൻ്റെ ഇൻസൈഡ് എന്ന് പറയുന്നത് ഇതാണ്. ഈ വണ്ടി 98% ചാർജ് ഉണ്ട്, 202 കിലോമീറ്റർ ഓടും, ടോട്ടൽ കിലോമീറ്റർ 12 കിലോമീറ്റർ ആണ്. ബാക്കിലത്തെ ഡോറ് തുറന്നു കിടക്കണം, അതാണ് ഇത് കണ്ടോ തുറന്നു കിടക്കുന്നുണ്ടോ. 33 ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. ഓക്കെ, ഈ ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത് ബേസ് മോഡലും പോലെ ഫുൾ ഓപ്ഷൻ വരെ സെയിം ആണ്, വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് സ്റ്റിയറിങ്ങിൽ ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൻ്റെ അത് ഇവിടെയായിട്ട് ക്രൂസ് കൺട്രോളും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഇത് രണ്ടും ഹോണാണ്, ഇത് ഇത് ഹോണാണ്. ക്രൂസ് കൺട്രോളും കൂടെ ആക്ട് ചെയ്യാൻ പറ്റും. ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീലൊന്നും ഈ വണ്ടിക്കകത്തും ഇല്ല. 4 സ്പീക്കേഴ്സ് + 4 ട്യൂട്ടേഴ്സ് ആണ് ഈ ഇൻഫോർട്ടൻസ് സിസ്റ്റത്തിൽ വരുന്നത്. കാരണം ട്യൂട്ടേഴ്സ് ഡേ അവിടെയാണ് പ്ലേസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് ഡോറിൻ്റെ ഇവിടെയായിട്ടും ട്യൂട്ടേഴ്സ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും ട്യൂട്ടേഴ്സ് ഉണ്ട്, താഴെ സ്പീക്കേഴ്സും ഉണ്ട്. അതുപോലെ ഇൻഫോർട്ടൈമസ് ഇതിനകത്ത് വരുമ്പോഴത്തേക്കും താഴെ ഇവിടെ റീജനറേഷൻ്റെ ഇൻക്രീസും ഡിക്രീസും ഫോഗ് ലാമ്പ്, കാരണം നമ്മുടെ സ്റ്റാർട്ടിംഗ് മോഡൽ വണ്ടിക്കകത്ത് ഫോഗ് ലാമ്പ് ഇല്ലായിരുന്നു, ഈ വണ്ടിക്കകത്ത് ഫോഗ് ലാമ്പ് ഉണ്ട്. ഇപ്പോൾ ഫോഗ് ലാമ്പ് ഒക്കെ ഒന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ ഇത് പാർക്കിലാണ്, ഇതിപ്പോൾ പാർക്കിൽ കിടക്കണം, പാർക്കിൽ കിടന്നാൽ മാത്രമേ ഉള്ളൂ ഫോഗ് ലാമ്പ് ഓൺ ആകത്തുള്ളൂ. അപ്പോൾ ഇവിടെ കണ്ടോ ഗ്രീൻ ലൈറ്റ് കത്തി, ഇപ്പോൾ ഫോഗ് ലാമ്പ് ഓണായിട്ടുണ്ട്. പിന്നെ ലോക്ക് അൺലോക്ക് ബട്ടൺ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വന്നേക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം ആസ് യൂഷ്വൽ സെയിം ആണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. പഴയ വണ്ടിയെ സംബന്ധിച്ച് ഇതെല്ലാം സെയിം ആണ്, ഈ USB കാര്യങ്ങളും ഇവിടെയും ഇവിടെ എല്ലാം സെയിം ആണ്. പിന്നെ ഇവിടെയും ഒരു 12 വോൾട്ടിൻ്റെ ഒരു പവർ സോക്കറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഈ വണ്ടിക്ക്, ഇപ്പം ഞാൻ ഇരിക്കുന്ന വണ്ടിക്കകത്ത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് ഉണ്ട്. ഇതിപ്പോൾ നമ്മുടെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, അങ്ങനെ ഓപ്ഷനുകളുണ്ട്. ഇവയുടെ ബേസ് മോഡൽ കുറച്ച് വണ്ടിക്കകത്ത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ല, അതിൻ്റെ തൊട്ട് മണ്ടയ്ക്കുള്ള XZ+ എന്ന് പറഞ്ഞ വേരിയൻറ്റിനകത്ത് മാത്രമേ ഉള്ളൂ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് ഉള്ളൂ. അപ്പോൾ ഇത് അതൊരു നല്ല കൺവീനിയൻറ്റ് ഫീച്ചറാണ്, കാരണം ചില ആൾക്കാർക്ക് പൊക്കം കുറവുള്ള ആൾക്കാർ കാണും, ചിലപ്പോൾ പൊക്കം കൂടുതലുള്ള ആൾക്കാർ കാണും. ഇപ്പോൾ ഇവരൊക്കെ മാനേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റ് അത്യാവശ്യമാണ്. ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നൊരു വേരിയൻറ്റ് ഇതാണ്, ഈ XZ+ എന്ന് പറഞ്ഞൊരു വേരിയൻറ്റാണ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്. സീറ്റ്സൊക്കെ ആസ് യൂഷ്വൽ, വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മുടെ ബേസ് മോഡൽ വണ്ടിയും ടോപ്പ് എൻഡ് വണ്ടിയായിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല. സോറി, ടോപ്പ് എൻഡ് അല്ല, ബേസ് മോഡലും അതിൻ്റെ തൊട്ട് മണ്ടയ്ക്കുള്ള വണ്ടിയായിട്ട് വ്യത്യാസങ്ങളൊന്നുമില്ല. ഫാബ്രിക് സീറ്റ്സ് ആണ് ഇത് കണ്ടോ, ഫാബ്രിക് സീറ്റ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അത് ഈ വണ്ടി തിരിച്ചുകൊണ്ട് ഇട്ടേക്കാം. അപ്പം ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ വ്യത്യാസം ഉള്ളൂ, അല്ലാതെ ഭീകരമായ വ്യത്യാസം ഒന്നും പറയാൻ വേണ്ടിയില്ല. നമ്മളിത് റിവേഴ്സിലേക്ക് ഇടുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ക്യാമറ വരുമോ, ഇപ്പം കുറച്ച് സമാധാനമുണ്ട്. നേരത്തെ നമ്മൾ വണ്ടി ഇട്ട കുറച്ച് പേടിച്ചൊക്കെയാണ് ഇട്ട്, ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഓർത്തിട്ട്. ഞാനൊരു ഡ്രാമയ്ക്ക് വേണ്ടി പറയുന്നതല്ല ശരിക്കും ഞാൻ പേടിച്ചേട്ടെ, കാരണം ക്യാമറ ഉള്ള എപ്പോഴും ഒരു സേഫ്റ്റിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കൊരു എന്താ പറയുന്നത്, ഒരു ടെൻഷൻ ഫ്രീ ആണ് ക്യാമറ എപ്പോഴും ഉള്ളത്.
ഇവിടെ നെക്സോൺ ഇ വി ഏതൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടിയാണ്. ഒരു ഓക്സൈഡ് വൈറ്റ് എന്ന് പറഞ്ഞ് അതൊക്കെ ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മറ്റേ ആക്സറീസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ പി ഡി ഐക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടി പി ഡി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി ലിഫ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്കിനിയുള്ള ലാസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ടോപ്പ് മോളിൽ ടിയാഗോ ആണ് തപ്പി എടുക്കേണ്ടത്. അപ്പോൾ അതെവിടെയെങ്കിലും കാണാം, അതും കൂടെ നമുക്ക് തപ്പിയിപ്പോൾ എടുക്കാം. ഇതെന്തോ പി ഡി എ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത വണ്ടിയാണ്. എൻ്റെ ഡി ആറിൽ കണ്ടോ നെക്സോൺ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഹെഡ് ലാമ്പ് കണ്ടോ, ഫസ്റ്റ് ഹെഡ് ലാമ്പ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ അതിൻ്റെ പ്രൊട്ടക്ഷൻ ബാറും കാര്യങ്ങളൊക്കെ ഉണ്ടോ, റേഡിയേറ്റർ. ഇത് ആക്കാണ് നമ്മുടെ പി ഡി എ ആണ്. അവർ ആ വണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്, വണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ടോ. ഞങ്ങളുടെ സർവീസ് സെൻ്ററിൻ്റെ ഫ്രണ്ടാണിത്, ആറാണ്. ഇതിൻ്റെ വീലൊക്കെ ഒരു കുഴി വീണ പഴിഞ്ഞ് പോയതാണ്. അപ്പം ഞാനും ഒരു ടാറ്റ ഓണറാണ് കേട്ടോ. പഴയ എസ് സി ലോറി, ഇതിന് എസ് സി ലോറി എന്നാണ് പറയുന്നത് ഒന്ന്. ഇവിടെ മെയിൻ ആളാണ്, ഇവിടെ വന്ന് പുള്ളിയെ കണ്ടാൽ മതി. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പുള്ളി കണ്ടാൽ മതി. ഇത് നമ്മളൊരു കസ്റ്റമർ വണ്ടിയാണ്, ഈ ഒരു ഗോൾഡൻ കളർ. എന്തോ വർക്കിന് വേണ്ടി കൊണ്ടു. ഇതാണ് നമ്മുടെ സർവീസ് സെൻ്ററിൻ്റെ ഫേസാണ്, ഫ്രണ്ട് ഫേസാണ്. ടിയാഗോടെ ഫുൾ ഓപ്ഷൻ തപ്പിയാണ് നടക്കുന്നത്. എവിടെയെങ്കിലും കിട്ടുമായിരിക്കും, സർവീസ് സെൻ്ററിലാണ് വന്നിരിക്കുന്നത്. ഓട്ടോ അതോറിറ്റിയുടെ വണ്ടി എടുക്കുന്നുണ്ടോ. ഇത് നമ്മുടെ ഹാരിയറിൻ്റെ പുതിയ കളറാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ ചേച്ചിമാർ ഇത് വണ്ടി കഴുകുന്ന ക്ലീനിങ്ങും ദേ അവിടെ അതിൻ്റെ വാഷിങ് കാര്യങ്ങളൊക്കെയാണ്. ണ്ടോ ഓക്കെ, ഇതല്ല നമ്മുടെ കാര്യം. നമ്മൾ ടിയാഗോ നോക്കി ഇറങ്ങിയാണ്. പക്ഷെ ഇത് കണ്ടപ്പം ഒന്ന് വീഡിയോ എടുത്തു മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ഷോറൂമിൽ തന്നെ നമുക്ക് ഫുൾ ഓപ്ഷൻ ടിയാഗോ കിട്ടി. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതിനകത്ത് ഡിഫറൻസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ സീറ്റ് കവറാണ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇതാണ് ഒരു വൈറ്റ് ഷെയ്ഡാണ് ഈ സീറ്റ് കവറിന് വരുന്നത്. അപ്പോൾ ഒരു പ്രീമിയം ഫീലാണ് വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ്റെ കീ എന്ന് പറയുന്നത്. ഇവിടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാനുള്ളത്, അപ്പോൾ ഇവിടെ വ്യത്യാസങ്ങളൊന്നും ഇല്ല. ഇവിടെ വ്യത്യാസങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ, വേറെ ഡിഫറൻസ് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീല് വന്നിട്ടുണ്ട്. ഇതുണ്ട് ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീല്. എന്തൊരു ഒരു സുഖമാണ് നമുക്ക് പിടിക്കാൻ നേരത്തെ, ഒരു കംഫർട്ടാണ് ഈ ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത്. പിന്നെ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഒരു കീലെസ് എൻട്രി ഒരു ബട്ടനും ഉണ്ട്. അതുപോലെ തന്നെ ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇപ്പോൾ ഇത് ഏത് കളറാണേലും, വൈറ്റ് ആണേലും ഏത് കളറാണേലും ഇതിൻ്റെ മുകളിൽ ബ്ലാക്ക് ആയിരിക്കും വരുന്നത്. പിന്നെ ബാക്ക് സീറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഫിനിഷ് വരും. ആ ഒരു പ്രീമിയം ഫിനിഷാണ്. ടോപ്പ് എൻഡിൻ്റെ ആണേലും മെയിനായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് നമുക്ക് ഡിക്കി ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് വേറെ മോൾസിലൊന്നും ഇത് അവൈലബിൾ അല്ല. ഓക്കെ, ഇതാണ് എൻ്റെ ബാക്ക് വശം. ഓക്കെ, വേറെ ഡിഫറൻസ് ഒന്നും ടിയാഗോ ഇവിക്ക് അത് പറയാനില്ല. ഇതൊക്കെ തന്നെയാണ് ഡിഫറൻസ്. ഇതാണ് എൻ്റെ ടോപ്പ് മോഡൽ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ ഓഫേഴ്സ് എന്ന് പറയുന്നത് ഈ മാസം 30,000 രൂപ ഈ വണ്ടിക്ക് ഓഫറുണ്ട്. ഈ വണ്ടിയുടെ ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ എക്സ്ചേഞ്ച് വണ്ടിയുടെ വില കൂടാതെ 15,000 രൂപയുടെ എക്സ്ചേഞ്ച് ബോണസോടെ കിട്ടും. അപ്പോൾ എൻ്റെ സ്ഥലം കോട്ടയമാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും എൻ്റെ ആവശ്യങ്ങളോ വണ്ടിയുടെ റിക്വയർമെൻറ്റോ അല്ലാണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. സോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ എൻ്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരാം. പ്രയമുള്ള കാര്യം ഞാൻ ശരിക്കും പറഞ്ഞില്ല. ഈ വണ്ടിയെല്ലാം കാണിക്കുന്നത് ആരെങ്കിലും ഒരു ബിസിനസ് വരുമെന്ന് ഓർത്തിട്ടാണ്. അപ്പം വണ്ടി ടിയാഗോ ടാറ്റ ഏതായാലും ഏത് ടാറ്റയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിലും നമ്പർ ഞാൻ കൊടുത്തേക്കാം. എന്നെ വിളിച്ചോളൂ. എൻ്റെ സ്ഥലം കോട്ടയത്താണ്. നമുക്ക് എവിടെ വേണമെങ്കിലും ഡെലിവറി തന്നേക്കാം, ഒരു പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും വിളിച്ചാൽ മതി. ഞാൻ അത് എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെയാണെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്ത് തരാം. സോ ഞാൻ എൻ്റെ ടാറ്റയുടെ കാറ് കയറിയിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞു വണ്ടി വിസ്റ്റയിൽ കയറിയിരിക്കുകയാണ്. സോ വീഡിയോ ഇവിടെ സെൻഡ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.